ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നൊരു ഫുഡ് സപ്ലിമെൻ്റാണ്. കോഴികൾക്കും അതുമല്ല കന്നുകാലികൾക്കും എല്ലാത്തിനും കൊടുക്കാൻ പറ്റുന്നൊരു വിറ്റാമിൻ എന്ന് വേണമെങ്കിൽ പറയാം. വിറ്റാമിൻ ബി ആണ് ഇതിൻ്റെ കണ്ടൻറ്റ്. ഇതിൻ്റെ ഗ്രോവിപ്ലെക്സ് എന്നാണ് ഇതിൻ്റെ സപ്ലിമെൻറ്റിൻ്റെ പേര്. ഇത് കോഴികൾക്ക് നമ്മൾ ഇഷ്ടംപോലെ ആഹാരങ്ങൾ കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പോൾ കോഴിത്തീറ്റ കൊടുക്കുന്നവരുണ്ട്, പച്ചിലകൾ, ഇതെല്ലാം നമ്മൾ കോഴിത്തീറ്റയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടെ കൊടുക്കാവുന്നൊരു സപ്ലിമെൻ്റാണ് ഇത്. വിറ്റാമിൻ ബി ആണ് ഇതിൻ്റെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. വിറ്റാമിൻ B2, വിറ്റാമിൻ B6, വിറ്റാമിൻ B12, അങ്ങനെ ഒരുപാട് വിറ്റാമിൻ ബി ഘടകമാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇത് കോഴികൾക്ക് മാത്രമല്ല, ഇത് കന്നുകാലികൾക്കും, ആട്, മുയൽ, താറാവ്, അങ്ങനെ പശു, ഏതിനം കന്നുകാലികൾക്കും ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ വില വരുന്നത് 85 രൂപയാണ്. ഇതൊരു വെറ്റിനറി മരുന്നാണ്. വെറ്റിനറി ഷോപ്പിൽ ഉറപ്പായിട്ട് ഇത് കിട്ടും. ഇതിൻ്റെ വില ഞാൻ പറഞ്ഞു, ഇത് 500 ml ആണ്. ഇത് 500 ml 85 രൂപ. 80 രൂപ, 70 രൂപ, 80 രൂപ റേഞ്ചിൽ ഇത് കിട്ടും. അപ്പോൾ ഇത് കൊടുക്കേണ്ട ഇതിൽ അടങ്ങിയിരിക്കുന്ന എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിറ്റാമിൻ B12, D-പെത്തനോൾ, വിറ്റാമിൻ B6, വിറ്റാമിൻ B12, അങ്ങനെ അമിനോ ആസിഡുകളാണ് ഇതിൽ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്തിനൊക്കെയാണ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇപ്പം മുട്ടയിടുന്ന കോഴികളിലാണെങ്കിൽ, മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴിയാണെങ്കിൽ മുട്ട ഉൽപ്പാദനം കൂട്ടാനായിട്ട് ഇത് വളരെ നല്ലതാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. വേറൊരു ഗുണമുള്ളത്, ഇപ്പോൾ നമ്മൾ മുട്ട വിരിയിച്ച് വിൽക്കുന്നവരുണ്ട്, കുഞ്ഞുങ്ങളെ വിൽക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചുള്ള നേട്ടം എന്ന് പറയുന്നത്, ഈ സപ്ലിമെൻ്റ് കൊടുത്ത് വളർത്തുന്ന കോഴികൾക്ക്, ഇടുന്ന മുട്ടകൾക്ക് ഹാച്ചബിലിറ്റി കൂടുതലായിരിക്കുമെന്ന് അവർ പറയുന്നുണ്ട്. അതായത് വിരിയിക്കുന്നതിനുള്ള, അല്ലെങ്കിൽ മുട്ട വിരിയുന്നതിനുള്ള ആ ശതമാനം ഇത് കൂട്ടാനായിട്ട് ഈ സപ്ലിമെൻറ്റ് നല്ലതാണെന്ന് പറഞ്ഞത്. കാരണം ഇതൊരു വിറ്റാമിനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് കൊടുത്ത് വളർത്തുന്ന കോഴികൾക്കുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ കൊടുക്കുന്ന ഫുഡിൽ നിന്നും വ്യത്യസ്തമായി ഫുഡിനോടൊപ്പം തന്നെ ഇതും കൂടെ കൊടുക്കുമ്പോൾ കോഴികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വിറ്റാമിനുകളും അത് കോഴികൾക്ക് കിട്ടുകയാണ്. അതുകൊണ്ട് തന്നെ അതുങ്ങൾക്ക് അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. എല്ലാവിധ ആഹാരങ്ങളും എല്ലാവിധ വിറ്റാമിനുകളും ശരീരത്തിൽ ചെല്ലുന്നത് കാരണം കോഴികൾക്ക് പൊതുവെ രോഗങ്ങൾ കുറവായിരിക്കും ഇത് കൊടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ. ഇത് കൊടുക്കേണ്ട വിധം ഇതിൻ്റെ ബോട്ടിലിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ട്. കോഴികൾക്കാണെങ്കിൽ കൊടുക്കേണ്ടത് 15 അല്ലെങ്കിൽ 20 ml 100 കോഴികൾക്ക് അല്ലെങ്കിൽ 100 പക്ഷികൾക്കെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ വലിയ ഫാമുകളൊക്കെ ആകുമ്പോൾ അതനുസരിച്ച് കൊടുക്കുക. ചെറിയ 10-20 കോഴിയൊക്കെ ഉണ്ടെങ്കിൽ ഈ പെർസെൻ്റ് നോക്കിയിട്ട് കൊടുക്കുക. ഒരുപാട് അളവിൽ കൂടുതലാകാൻ പാടില്ല. ഇത് കൊടുക്കേണ്ടത് കുടിവെള്ളത്തിൽ മിക്സ് ചെയ്താണ് ഇത് കൊടുക്കേണ്ടത്. നമുക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം അത് തന്നെയാണ്. ഇത് ഒരു റെഡ് കളറിലെ ഡ്രോപ്സ് ആണിത്. ഇത് അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഈ അടപ്പ് തുറന്ന് ഒരു ഹോൾ ഇട്ട് കഴിഞ്ഞാൽ, ഇതൊരു ഹോൾ ഇട്ടിരിക്കുകയാണ്. ആ ഹോൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൂടെ പുറത്തേക്ക് വരും. അത് തുള്ളിയായിട്ട് കുടിക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിച്ച് ഇതങ്ങ് കൊടുക്കാം. ഇത് കോഴികൾക്ക് മാത്രമല്ല ഞാൻ പറഞ്ഞിരുന്നു. ഇത് കോഴികൾക്കല്ലാതെ കുതിര, പശു, ആട്, അങ്ങനെ എല്ലാത്തിനും, മുയൽ, എല്ലാത്തിനും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോന്നിനും കൊടുക്കേണ്ട അളവുകൾ ഇപ്പം കോഴിക്ക് കൊടുക്കുന്ന രീതിയിലല്ല മറ്റുള്ള ആടിനും പശുവിനൊന്നും കൊടുക്കുന്നത്. ഇതിന് അളവ് കൂടുതലാണ്. ഇപ്പം കുതിരക്ക് കൊടുക്കുന്നത് 100 ml പെർ ഡെയിലിയാണ് പറയുന്നത്. അതുപോലെ ആടിനൊക്കെ ആണെങ്കിൽ 20 ml ഡെയിലിയാണിത് പറയുന്നത്. അപ്പം പലതിനും പല അളവിലാണ് ഇത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കുപ്പിയുടെ പുറത്ത് എഴുതിയിരിക്കുന്നത് നോക്കിയിട്ട് കൃത്യമായ അളവിൽ തന്നെ കൊടുക്കുക. എന്തായാലും ഇത് വളരെ നല്ല ഒരു സപ്ലിമെൻ്റ് തന്നെയാണ്. ഇതിപ്പോൾ 20 കോഴികൾക്കാണ് ഞാനൊരു 10 ഉള്ളികൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത്ര അളവ് മതിയാകും. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വെള്ളം ചേർത്ത് നമുക്ക് കൊടുക്കാത്രേ ഉള്ളൂ.
അപ്പോൾ ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ മുതൽ മേൽപോട്ട് അങ്ങോട്ട് എത്ര ദിവസം പ്രായമുള്ള വലിയ കോഴികൾക്ക് വരെ നമുക്കിത് കൊടുക്കാം. അപ്പോൾ അളവിൽ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. തീരെ ചെറിയ കുഞ്ഞുങ്ങളാകുമ്പോൾ ഒരു 1-2 തുള്ളി മാത്രമേ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. വലിയ കോഴിക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ 100 കോഴിക്ക് 20 ml അല്ലെങ്കിൽ 15 ml ആ രീതിയിൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ.